ಪ್ರಭಾತ ಭೇರಿ നിലവിളികൾക്ക് ആണ്ട് തികയുകയാണ് ഇന്ന്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഒരുപക്ഷേ ജീവരക്ഷയ്ക്കായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിലവിളികൾ ഉയർന്ന ദിവസം 2018 ഓഗസ്റ്റ് 16 ആയിരിക്കും. രാത്രിയുടെ നിശബ്ദയാമങ്ങളിൽ പോലും ആകാശവാണിയുടെ ഹെൽപ്ലൈൻ നമ്പറിൽ നിർത്താതെ മുഴങ്ങിയ മണിയൊച്ചകൾ ഓരോന്നിലും പ്രളയം തകർത്ത പ്രതീക്ഷയുടെ അവസാനത്തെ കച്ചുതുരുമ്പ് പിടിച്ചുള്ള തേങ്ങലുകളുണ്ടായിരുന്നു. അവരിലെത്ര പേർ അതിജീവിച്ചെന്ന് അറിയില്ല. സംസാരിക്കുന്ന കണക്കുകളും സംസാരിക്കാത്ത ദുരിതങ്ങളും നമുക്ക് മുന്നിലുണ്ട്. മഴ കഴിഞ്ഞ് വെയിലും വേനലും കഴിഞ്ഞ് കാർമേഘങ്ങൾ കലി തീർക്കാൻ വീണ്ടും എത്തിയപ്പോൾ നമ്മൾ ഇരുട്ടിൽ തപ്പുകയാണോ? എരുമേലി മുക്കൂട്ട് തറ ഞങ്ങൾക്ക് ആറ്റി വെള്ളം പൊങ്ങി ഒരു പാലവേ ഉള്ളൂ. ആ പാലമെല്ലാം മൂടിക്കിടക്കുവാണ്. 2019 ഓഗസ്റ്റ് ഭയങ്കര വെള്ളപ്പൊക്കമാണ് സാറേ. ഞങ്ങൾക്ക് ഒരു തരത്തിലും ഒന്ന് അക്കരെ പോലും കടക്കാൻ ഞങ്ങൾക്ക് ഒരു നിവൃത്തി പോലുമില്ല. മഹാപ്രളയത്തെ അതിജീവിക്കാൻ സ്വീകരിച്ച നടപടികളെ കുറിച്ച് സംസ്ഥാന റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ. 2018 മഹാപ്രളയം കേരളം ഇന്നേവരെ നേരിട്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്രളയബാധിതരായ 6.92 ലക്ഷത്തോളം പേർക്ക് 10,000 രൂപ വീതം ധനസഹായം നൽകി. പൂർണ്ണമായി തകർന്ന വീടുകൾക്ക് 4 ലക്ഷം രൂപ വീതം ധനസഹായം എത്തിച്ചു. ഇതിൽ 95,000 രൂപ കേന്ദ്ര വീതവും 3,05,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമാണ് നൽകിയിട്ടുള്ളത്. ഈ ധനസഹായത്തിന്റെ ആദ്യ 2 ഗഡുക്കൾ ഏതാണ്ട് പൂർണ്ണമായി നൽകിക്കഴിഞ്ഞു. ഭാഗികമായി തകർന്ന വീടുകൾക്കുള്ള പുനർനിർമ്മാണ സഹായമായി ഇതിനകം 1,713.05 കോടി രൂപ നൽകിക്കഴിഞ്ഞു. പൂർണ്ണമായി തകർന്ന വീടുകളിൽ സർക്കാർ നേരിട്ട് സഹായം നൽകുന്ന 6,000 വീടുകൾ പുനർനിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൃഷിനാശത്തിനും കന്നുകാലികളുടെ നഷ്ടത്തിനും ന്യായമായ നഷ്ടപരിഹാരം നൽകി. പ്രളയത്തിൽ ഭൂമി ഒലിച്ചുപോയ ഇടങ്ങളിലെ ആളുകൾക്ക് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷിതമായ ഇടങ്ങളിൽ വീട് നിൽക്കാൻ വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തി വരുന്നു. ഉജ്ജീവനം പദ്ധതിയിലൂടെ ദുർബല വിഭാഗങ്ങൾക്ക് കൂടുതൽ സഹായം നൽകുന്നതിന് അന്താരാഷ്ട്ര ഏജൻസികളുടെ സഹായം കൂടി നമുക്ക് ലഭിക്കേണ്ടായി. ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ നമുക്ക് വീണ്ടും ഒരു വലിയ തോതിലുള്ള കാലവർഷ കെടുതിയെ നേരിടേണ്ടി വന്നിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഒരു കാര്യമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. കേരളത്തിലെ നല്ലവരായ മുഴുവൻ ജനങ്ങളുടെയും ഇതര സംസ്ഥാനങ്ങളിലുള്ളവരുടെയും എല്ലാ തരത്തിലുമുള്ള സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടുതൽ സഹായം നൽകി അതോടൊപ്പം തന്നെ ദുരിതബാധിതർക്ക് ഏറ്റവും വലിയ കൈത്താങ്ങായി മാറാനും അത് കഴിയും. അതിനുവേണ്ടി എല്ലാവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. വീടും തൊഴിൽശാലയും മുങ്ങിപ്പോയി വലിയ സാമ്പത്തിക ബാധ്യതയിലായ പത്തനംതിട്ട അയിരൂരിലെ ഗിരീഷിന് പ്രളയാനന്തര സഹായങ്ങൾ ലഭിക്കാതിരുന്നത് നിബന്ധനകളിലെ നീതികേട് കൊണ്ടാണ്. പുതിയതായിട്ട് ഞാൻ വീട് വെച്ച് ഏപ്രിലായിരുന്നു കയറി താമസം. അത് കഴിഞ്ഞ് 3 മാസം കൂടെ കഴിഞ്ഞപ്പോഴാണ് ഈ പ്രളയം വരുന്നത്. ഏതാണ്ട് 2 ടിപ്പറിൽ മാറ്റാനുള്ള ചെളി വീടിനുള്ളിൽ നിന്ന് വീടിലിറങ്ങി. വീടിന് നഷ്ടപരിഹാരം കൊടുക്കുന്ന സമയത്തൊക്കെ വന്നൊരു പ്രശ്നം, പുതിയ വീടായിരുന്നതുകൊണ്ട് ഇതിന് വിള്ളലുകളൊന്നും വീഴാഞ്ഞതുകൊണ്ട് നമുക്ക് നഷ്ടപരിഹാരം ഒന്നും ഇതിന് അർഹതയില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോഴൊക്കെ അറിഞ്ഞത്. പക്ഷേ നമ്മുടെ വീടിന്റെ ഒരു ഭാഗത്ത് ഒരു മൺതിട്ട ഉണ്ടായിരുന്നു. ആ ഭാഗം ഇടിഞ്ഞൊരു അപകടാവസ്ഥയിലായി. വീട്ടിലെ എപ്പോഴും ദിവസം കഴിയുന്നതോറും അതിന്റെ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കുട്ടനാട് ഫാമേഴ്സ് ക്ലബ് ചീഫ് കോർഡിനേറ്റർ എടത്വ തായങ്കരിയിലെ തങ്കച്ചൻ പാട്ടത്തിലിന്റെ 100-ലധികം ഏക്കറിലെ നെൽകൃഷിയും മത്സ്യകൃഷിയും പ്രളയം കവർന്ന് കോടികളുടെ നഷ്ടമുണ്ടായെങ്കിലും ഇൻഷുറൻസ് തുകയായി
ഒരു പൈസ പോലും കിട്ടാതിരുന്നത് സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ്. ഞാന് 55 ഏക്കറിനകത്ത് മത്സ്യക്കച്ചവടം നടത്തിയിരുന്നു. സർക്കാരിന്റെ ഒരു നെല്ലും ഒരു മീനും പദ്ധതിയിലാണ് ഞാൻ ഉൾപ്പെടുത്തിയിരുന്നത്. ഓഗസ്റ്റ് മാസം 18-ാം തീയതി വന്ന അതി പ്രളയത്തിൽ നഷ്ടപ്പെട്ടു. 1 കിലോ മുതൽ 1.5 കിലോ വരെയുള്ള മത്സ്യങ്ങളാണ് നഷ്ടപ്പെട്ടത്. അത് എല്ലാത്ത തന്നെ എനിക്കൊരു 3 കോടി രൂപയുടെ നഷ്ടമുണ്ട്. കൂടാതെ എനിക്ക് 60 ഏക്കർ നെൽകൃഷി ഉണ്ടായിരുന്നു, അത് കതിരോടുകൂടിയാണ് പോയത്. 1 ഏക്കറിനകത്ത് 55,000 രൂപ ചെലവുണ്ട്. ആനുകൂല്യങ്ങൾ ഇൻഷുറൻസ് ഭാഗമായിട്ട് ഒന്നും തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ 5,500 രൂപ വെച്ച് പെട്ടെന്നുണ്ടായ സമാശ്വാസം എന്നും പറഞ്ഞ് ഗവൺമെന്റ് തന്നിരുന്നു. ഇതുകൂടാതെ ചെളി മാലിന്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് 4,880 രൂപ തന്നായിരുന്നു. കൂടാതെ 50 കിലോ വിത്ത് തുടർ കൃഷിക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് തന്നായിരുന്നു. എന്നാൽ വീണ്ടും ഈ പ്രളയം ഞങ്ങളെ ശരിക്കും ബാധിച്ചിരിക്കുകയാണ്. പ്രളയം കയറി ഇപ്പൊ 3 പാടം നഷ്ടപ്പെട്ടു. 1 പാടം ഞങ്ങളിങ്ങനെ കാത്തു സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ഞങ്ങളുടെ വസ്തു വെച്ച് പണയം വെച്ച് ഞങ്ങൾ ലോൺ എടുത്തുകൊണ്ടാണ് കൃഷി ചെയ്യുന്നത്. എന്നാൽ ഞങ്ങളുടെ ഇതിൽ നിന്ന് 3,500 രൂപ 4,000 രൂപ ഇൻഷുറൻസ് ക്ലെയിം പിടിക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയിട്ടില്ല. വൈകാതെ ഇൻഷുറൻസ് തുക ലഭിക്കുമെന്ന് തകഴി കൃഷി ഓഫീസർ രേഷ്മ ഗോപി. തകഴി കൃഷി ഭവന്റെ പരിധിയിൽപ്പെട്ട പാടശേഖരങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടിയിട്ടില്ല എന്നൊരു പരാതി ആകാശവാണിയോട് പറയുകയുണ്ടായി. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 4 ലക്ഷത്തിന് മേലിൽ വരുന്ന ഇൻഷുറൻസ് തുക ഗവൺമെന്റ് ആണ് സാങ്ഷൻ ചെയ്യേണ്ടത്. അവിടെ വരുന്ന പാടശേഖരങ്ങൾ 59 പാടശേഖരങ്ങൾ കൃഷിയുള്ളതിൽ കൂടുതലും 4 ലക്ഷത്തിന് മേളിലുള്ള എമൗണ്ട് ആണ് ഉള്ളത്. അതുകൊണ്ടാണ് ഒരു ഡിലേ ഇപ്പോൾ വരുന്നത്. ഗവൺമെന്റ് ചെറിയ ഇൻഷുറൻസ് തുകകളൊക്കെ പാടശേഖരങ്ങൾക്ക് അനുവദിച്ചു തുടങ്ങി. വലിയ തുകകളൊക്കെ കാലതാമസം കൂടാതെ ഉടൻ തന്നെ ഗവൺമെന്റ് അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ച് കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഈ തുക വിതരണം ചെയ്യുന്നതായിരിക്കും. 175 കിലോ സോപ്പ് പൊടി വേണ്ടി വന്നു മാന്നാറിലെ ജി വിഷ്ണുവിന്റെ കമ്പനി കഴുകി വൃത്തിയാക്കാൻ. ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ 175 കിലോ സോപ്പ് പൊടി വേണ്ടി വന്നു നമ്മുടെ കമ്പനി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ. 40 ദിവസം കൊണ്ടാണ് ഞങ്ങൾ ആദ്യത്തെ മെഷീൻ ഓടിച്ചത്. അതിന് ഗുജറാത്തിൽ നിന്ന് 6 പേര് ഒരു ലോഡ്ജിൽ നിന്നിട്ട് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്തത്. ഇൻഷുറൻസ് ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ഞങ്ങൾക്കൊരു 25%ഓളം നമുക്ക് കിട്ടി. ഒരു 40 ലക്ഷം രൂപയോളം മൊത്തം നഷ്ടം വന്നതാണ്. ഉജ്ജീവിനി എന്ന് പറയുന്ന ഒരു സ്കീം വരിക, ആകാശവാണിയുടെ ഇനീഷ്യേറ്റീവ് കൊണ്ട് നമ്മുടെ അതിനകത്ത് ഞങ്ങളുടെ ഒരു പോരായ്മ ഞങ്ങൾ അറിയിക്കുകയും അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്ത് ലോൺ ഇല്ലാത്തവർക്ക് റിപ്പയർ ചെയ്തതിന്റെ പൈസ വിതരണം ചെയ്യാനുള്ള അപേക്ഷയൊക്കെ ഇപ്പം പരിഗണനയിലിരിക്കുകയാണ്. ഓരോരുത്തർക്കും അവരവരുടെ കപ്പാസിറ്റിയിൽ നിന്ന് ചെയ്തുകൊണ്ട് ഓടിച്ചവരെ ഞങ്ങൾ ഒത്തിരി പേര് അറിയാം. എന്നാൽ ഇതോടുകൂടി തൊഴിൽ തന്നെ നഷ്ടപ്പെട്ടു പോയവരെയും ഞങ്ങൾക്ക് നേരിട്ട് അറിയാം. പ്രളയങ്ങൾ ഇനിയും ആവർത്തിക്കുമോ? മനുഷ്യൻ എന്ത് ചെയ്യാനാകും? കൊച്ചി സർവകലാശാലയിലെ റഡാർ ഗവേഷണ കേന്ദ്രത്തിലെ റിസർച്ച് സയന്റിസ്റ്റ് ഡോക്ടർ എം ജി മനോജ്. ഇനിയും ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ ആവർത്തിക്കുമോ എന്നുള്ളതാണ് സ്വാഭാവികമായും സാധാരണ ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. അതിന്റെ ഉത്തരം അതെ എന്ന് തന്നെയാണ്. കാരണം അന്തരീക്ഷത്തിന്റെ ചൂട് വർദ്ധിച്ചാൽ അതിനനുസരിച്ചുള്ള പ്രകൃതിയുടെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണമായിരിക്കും ഇത്തരത്തിലുള്ള തീവ്രമായിട്ടുള്ള ന്യൂനമർദ്ദങ്ങളും ചുഴലിക്കാറ്റുകളുമൊക്കെ. ഇത്തരത്തിൽ അന്തരീക്ഷത്തിലും സമുദ്രത്തിലുമൊക്കെ സ്വാഭാവികമായി അടിഞ്ഞുകൂടുന്ന താപ ഊർജം, ആ ഊർജത്തെ അന്തരീക്ഷത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് അതിനെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഇക്വിലിബ്രിയത്തിലേക്ക് വരുന്നതിന് വേണ്ടി പ്രകൃതി സ്വാഭാവികമായും പണിയെടുക്കും. ആ പണിയുടെ ഭാഗമാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ന്യൂനമർദ്ദം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായിട്ടുള്ള ഒരു വസ്തുത കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരകളാണ്. ആ മലനിരകളുടെ ഉയരം എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല. ചില സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലകളിൽ അവയുടെ ഉയരം വളരെയധികം കൂടുതലാണ്. 1,300 1,500 ഏതിനേറെ 1,800 മീറ്ററോളം സമുദ്രനിരപ്പിൽ നിന്ന് ഉയരമുള്ള ഇത്തരം മലനിരകളുടെ മുകളിലേക്ക് കാറ്റടിച്ചു വീശുമ്പോൾ ആ കാറ്റ് താൽക്കാലികമായെങ്കിലും ഒരു ബ്ലോക്കിങ്ങിന് വിധേയമാവുകയും തിരശ്ചീനമായി വരുന്ന കാറ്റ് കുത്തനെ ഉയർന്ന് വെർട്ടിക്കലി മുകളിലേക്ക് ഉയരുകയും ചെയ്യാം. അതിന്റെ ഭാഗമായി എവിടെയൊക്കെയാണോ അന്തരീക്ഷത്തിലെ കാറ്റ് മേൽപോട്ട് കുത്തനെ ഉയരുന്നത് അത്തരം ഭാഗങ്ങളിൽ കട്ടിയുള്ള മേഘപടലങ്ങൾ രൂപം കൊള്ളുകയാണ്. 10-12 കിലോമീറ്റർ കട്ടിയുള്ള മേഘപടലങ്ങൾ രൂപം കൊള്ളുമ്പോൾ അതിനകത്തുള്ള ജലാംശം വർദ്ധിച്ച തോതിലായിരിക്കും. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവ പെയ്തൊഴുകയും ചെയ്യും. കാരണം ഇവയിലെ ജലാംശത്തിന്റെ അളവ് അധികമാകുമ്പോൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഭൂഗുരുത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവ വളരെ പെട്ടെന്ന് താഴേക്ക് വീഴുകയും മേഘവിസ്ഫോടനത്തിന് സമാനമായിട്ടുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയും ചെയ്യും. അതുകൊണ്ടാണ് കവളപ്പാറയിലും മേപ്പാടിയിലുമൊക്കെ പുത്തുമലയിലുമൊക്കെ ഇത്തരത്തിൽ വളരെ ചെറിയ സമയത്തിനുള്ളിൽ അതിതീവ്രമായിട്ടുള്ള മഴ, ഒരു ദിവസത്തിൽ തന്നെ ഏതാണ്ട് 35-40 സെന്റിമീറ്റർ മഴ ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിട്ടുള്ളത്. വ്യാപകമായിട്ടുള്ള വനനശീകരണം ഒഴിവാക്കുകയും കുത്തനെ ചെരുവുള്ള പ്രദേശങ്ങളിൽ അതിനനുസരിച്ചുള്ള ഭവന നിർമ്മാണ രീതികളും കൃഷി രീതികളുമാണ് അഭികാമ്യം. പ്രകൃതിയെ വൻ പ്രകമ്പനത്തിന് വിധേയമാക്കുന്ന ക്വാറികളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് നമുക്ക് പരിസ്ഥിതിക്ക് അനുരൂപമായിട്ടുള്ള ഒരു വികസന നയം രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കണം. കേരള ജനതയുടെ അതിജീവനത്തിന്റെ മാറ്ററിയിച്ച ഉരകല്ലായിരുന്നു 2018 പ്രളയം. ഒത്തൊരുമയുടെ കരുത്തറിഞ്ഞ ദിവസങ്ങൾ, പുതുതലമുറയുടെ പ്രസരിപ്പൊഴുകിയ ദിനങ്ങൾ, പൊതുജനാരോഗ്യ മേഖലയുടെ
നിലവാരം തെളിയിച്ച കാലം, മത്സ്യത്തൊഴിലാളികളുടെ മഹത്വമറിഞ്ഞ രാപ്പകലുകൾ, കുറവുകൾ അനവധി കണ്ടേക്കാം. പക്ഷേ നമ്മൾ കരകയറുകയായിരുന്നു. എന്നിട്ടും കാലചക്രത്തിന്റെ ആവർത്തനക്കെണിയിൽ വീണ്ടും അകപ്പെടാതിരിക്കാൻ നമുക്കായില്ല. പഴയ ചോദ്യങ്ങൾക്ക് പുതിയ ഉത്തരങ്ങൾ കണ്ടെത്തിയേ മതിയാകൂ. ഉത്തരങ്ങൾ ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്വവും. പ്രഭാതഭേരി സമാപിക്കുന്നു.